വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ കാന്താരി ചമ്മന്തിയുമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമൊക്കെ നമുക്ക് കറികൾക്ക് പകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോകാം. ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി, പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ചിരകിയ തേങ്ങ. ഇത്രയും സാധനങ്ങൾ മതിയാവും. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പുളി ചേർത്ത് കൊടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പിന്നെ കാന്താരി മുളകാണ് പച്ചമുളകിന് പകരം എടുത്തിട്ടുള്ളത്. ഇതൊരു വ്യത്യസ്തമായ ടേസ്റ്റ് ഇതിന് നൽകും. പിന്നെ ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ല ഫൈനായി അരിച്ചെടുക്കുക. നന്നായി അരിഞ്ഞിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു പാനോ കടായിയോ വെച്ച് കൊടുക്കുക. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഉഴുന്ന് ചേർക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് ചമ്മന്തിക്ക് നൽകുന്നത്. ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഉഴുന്നും ചേർത്ത് ഇനി ആ മിക്സ് നമ്മുടെ അരച്ച് വെച്ച ചമ്മന്തിക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി കലക്കുക, നന്നായി ഇളക്കുക, യോജിപ്പിക്കുക. ഇവിടെ നമ്മുടെ കാന്താരി തേങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ പിന്നെ കറികളൊന്നും ആവശ്യമില്ല. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമൊക്കെ ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാം. ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഗുഡ് ബൈ.